ഇപ്പോൾ ഫിലിം പ്രൊഡ്യൂസിങ് ആക്ടിങ് ഒക്കെ എല്ലാം മാം ഇപ്പോൾ ഫിലിം ഫീൽഡിൽ എല്ലാ ഏകദേശം എല്ലാ ഫീൽഡിലും ഉണ്ട്. അപ്പോൾ പ്രൊഡ്യൂസിങ് ഫീൽഡിലോട്ട് ഇപ്പോൾ അധികം ഗേൾസ് വിമൻ ആരും ഇല്ല. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച്? പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു ജോലിയല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പെൺകുട്ടികളോ അല്ലെങ്കിൽ സ്ത്രീകളോ വരാറില്ല. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ആര് വന്നാലും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നൊരു ഇൻഡസ്ട്രിയാണ്. അപ്പം ഞാൻ കയറി വന്നപ്പോൾ തന്നെ എനിക്ക് വളരെ നല്ലൊരു സ്വീകരണമാണ് കിട്ടിയത്. പക്ഷേ ഈ ഇൻഡസ്ട്രിയിൽ നമ്മൾ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ല സിനിമകൾ ചെയ്യണം. നല്ല സിനിമകൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു വലിയൊരു ടാസ്ക്കാണ്. സത്യം പറഞ്ഞാൽ അത് നല്ല കഥകൾ കണ്ടുപിടിക്കാൻ, ഞാൻ ഒരു ഫ്രൈഡേ കഴിഞ്ഞതിന് ശേഷം ദിവസം ഒരു മൂന്നോ നാലോ കഥകൾ കേൾക്കാറുണ്ട്. അതിൽ നിന്ന് സെലക്ട് ചെയ്ത രണ്ട് സിനിമകളാണ് സക്രിയയുടെ ഗർഭിണികളും മങ്കിപ്പനും. നമ്മൾ ഒരുപാട് സിനിമകൾ കേട്ട് ചിലപ്പോൾ നമ്മുടെ ജഡ്ജ്മെൻറ്റ് തന്നെ മാറാം. എന്ന് എങ്കിൽ കൂടിയും ഇപ്പം ഞാൻ സെലക്ട് ചെയ്യുന്ന സിനിമകളെല്ലാം എനിക്ക് അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്ക് പോയിരുന്ന് കാണാൻ പറ്റുന്ന പോലത്തെ, ഞാൻ എൻജോയ് ചെയ്യുന്ന പോലത്തെ സിനിമകളായിരിക്കും കൂടുതലും. എനിക്ക് ഒരുപാട് പേര് കഥ പറയാൻ വരുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഉറക്കം വരാറുണ്ട്. അത് എന്ന് പറയുന്നത് ഞാൻ പണ്ട് കഥ കേട്ടാണ് ഉറങ്ങിയിരുന്നത്. അപ്പോൾ ഈ ആ കഥ കേട്ട് ഉറങ്ങിയ ശീലത്തിൽ നിന്നാവാം എനിക്ക് ചിലപ്പോൾ കഥ കേൾക്കുമ്പോൾ ഉറക്കം വരാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള കഥകളും ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല കഥകൾ ചിലപ്പോൾ നമ്മളെ എന്താ പറയുക, ഒരു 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 സുഖം, ഒരു പ്രത്യേക സുഖം തരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തൊരു സിനിമയായിരുന്നു മങ്കിപ്പൻ. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് നമ്മൾ റിസ്ക് എടുത്തിട്ടാണ് മങ്കിപ്പൻ പോലൊരു സിനിമ ചെയ്തതും. അത് വളരെയധികം സക്സസ്ഫുള്ളായി, ആളുകൾ അംഗീകരിച്ചു. എനിക്കുണ്ടായ പോലെ തന്നെ ഒരു ടച്ച് അവർക്കും കണ്ട പ്രേക്ഷകർക്കും ഉണ്ടായി. അതാണ് ആ സിനിമയുടെ സക്സസ് ആയിട്ടും ഞാൻ വിചാരിക്കുന്നത്. പിന്നെ മാമിൻ്റെ ഫസ്റ്റ് ഫിലിം ഫ്രൈഡേ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കഴിഞ്ഞ വർഷം പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇപ്പോൾ 18th നമ്മളെ എഡിഷൻ IFFK നടക്കുമ്പോൾ 100 years ഇന്ത്യൻ സിനിമ നമ്മുടെ ഇവിടെ ഈ ഒരു വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് എന്തെങ്കിലും മൂവി പാക്കേജ് അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും സെമിനാർ അത് നടത്തണമെന്നുണ്ട്? ഇല്ല, ഞാൻ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരള എന്ന് പറഞ്ഞൊരു സംഭവം നടക്കുന്നുണ്ട് എന്ന് തന്നെ, കേരളത്തിൽ തന്നെ ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ് ഞാൻ. അത് ഞാൻ അറിയുന്നത് കഴിഞ്ഞ വർഷമാണ്. അത് ഞാൻ ഒരു ഒരു മൂവിയെ ഒരുപാടങ്ങ് സ്നേഹിച്ചു, ഒരുപാട് പാഷനേറ്റ് ആയിരുന്നൊരു വ്യക്തിയല്ല. അപ്പം ഞാൻ സിനിമ വല്ലപ്പോഴും പോയി കാണുന്ന ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണ് സിനിമയിൽ വരുന്നത്. ഞാൻ അഡ്വർടൈസിംഗ് ആണ് ചെയ്തിരുന്നത്. സിനിമയിൽ വന്നു, ആദ്യത്തെ സിനിമ കഴിഞ്ഞതിന് ശേഷമാണ് സിനിമയെ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങിയതും നല്ല സിനിമകൾ എടുക്കണമെന്നുള്ള ആഗ്രഹം വന്നതും. IFFK സ്ക്രീൻ ചെയ്തതാണ് എൻ്റെ ലൈഫിൽ എൻ്റെ ഒരു വലിയ ടേണിംഗ് പോയിൻ്റ് ആയത്. കാര്യം എനിക്കിനിയും നല്ല സിനിമകൾ, അതായത് നല്ല മെസ്സേജസ് കൊടുക്കാൻ പറ്റുന്ന പോലത്തെ സിനിമകൾ ചെയ്യണം, യൂഷ്വലി ചെയ്യുന്ന പാറ്റേണിൽ നിന്ന് മാറ്റി ചെയ്യണം എന്നുള്ള, എനിക്കൊരു തട്ടുപൊളിപ്പൻ സിനിമയോ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സിനിമയോ ആവശ്യമില്ല എന്ന് ഞാൻ തീരുമാനമെടുത്തത് IFFK കഴിഞ്ഞ വർഷം വന്നപ്പോഴാണ്. ഇത്രയും പേര് ജോലിയും കളഞ്ഞ് പഠിത്തവും കളഞ്ഞ് വന്ന് ഇത്രയും ദിവസം ഒരേ മനസ്സോടെ നിന്ന് പല സിനിമകൾ കാണുക, അത് നമ്മുടെ കേരളത്തിൽ തന്നെയാണല്ലോ നടക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ അതൊരു എന്താ പറയുക, ഞാൻ ഇത്രയും വൈകിയാണല്ലോ ഇതൊക്കെ മനസ്സിലാക്കിയെന്ന് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. പക്ഷേ നല്ലൊരു മൂമെൻ്റാണ്. ഇപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് യങ്സ്റ്റേഴ്സ് സിനിമ കാണാനായിട്ടും സിനിമയെ വിലയിരുത്താനുമൊക്കെ എല്ലാവർക്കും പറ്റുന്നുണ്ട്. അതിതുപോലുള്ള ഫിലിം ഫെസ്റ്റിവലുകൾ കൂടെയാണ്. അപ്പം ഇവിടെ വന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റി, എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റി, അതൊക്കെ ഒരു വലിയ എക്സ്പീരിയൻസാണ്. എന്നെ പോലുള്ള ഒരാളുടെ ഏറ്റവും വലിയൊരു ലക്കായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് ഈ 27-ാമത്തെ വയസ്സിൽ ഇന്ത്യൻ സിനിമയുടെ 100 years ഒരു പാർട്ടാവാൻ പറ്റി. ഇവിടെ വന്ന് കമൽ സാറ്, പ്രിയദർശൻ സാറ് പോലുള്ള ആളുകളുടെ കൂടെ നിന്ന് സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റി, അതൊക്കെ ഒരു വലിയ കാര്യങ്ങളാണ്. ഇതൊക്കെ കംപ്ലീറ്റ്ലി കുറേയൊക്കെ ഭാഗ്യം കൊണ്ട് തന്നെ സംഭവിച്ചിരിക്കുന്നതാണ്. അപ്പോൾ മാം ഫിലിമിൽ അഭിനയിച്ചു, പ്രൊഡ്യൂസ് ചെയ്തു ഒരുപാട് ഫിലിംസ്, പുതിയ ഡയറക്ടേഴ്സ് വെച്ച് തന്നെ ഡയറക്ഷനിൽ അറിയില്ല. ചിലപ്പോൾ ഞാൻ പ്രൊഡക്ഷനിൽ തന്നെ താല്പര്യം ഉണ്ടായിരുന്നൊരു വ്യക്തിയല്ല. അപ്പോൾ ആദ്യത്തെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒരിക്കലും അഭിനയിക്കില്ല. അത് കഴിഞ്ഞ് ഒരു 3-4 months കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പടത്തിൽ അഭിനയിച്ചു. ഇനിയിപ്പോൾ ഞാൻ ഡയറക്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും എനിക്ക് ഡയറക്റ്റ്, ഇപ്പം തന്നെ എനിക്ക് ഒന്ന് എഴുതിയാലോ എന്നൊക്കെ എനിക്കുള്ള തോന്നലുകളുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ചിലപ്പോൾ ഡയറക്റ്റ് ചെയ്യുമായിരിക്കും, പറയാൻ പറ്റത്തില്ല. ഒരു മനുഷ്യരുടെ ആ ഒരു മൊമെൻറ്റിൽ വരുന്ന ഓരോ കാര്യങ്ങളാണ്. ചിലപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ചിലപ്പോൾ ഞാൻ ഡയറക്റ്റ് ചെയ്യുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും സിനിമയെ ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങി, ഒരുപാട് സിനിമകൾ കാണാൻ തുടങ്ങി, സിനിമകളെ വിലയിരുത്താൻ തുടങ്ങി.
ചിലപ്പോൾ ഡയറക്റ്റ് ചെയ്യായിരിക്കാം, അറിയില്ല. ഒരു ഓൾറൗണ്ടർ ആവും. ഇപ്പോൾ സാൻഡ്ര തോമസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കിപ്പോൾ എല്ലാ ചില പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഒരു റോൾ മോഡലാണ്. കാരണം ആക്ടിങ് ഉണ്ട്, പ്രൊഡ്യൂസിങ് ഉണ്ട്, ഇതുപോലെ എല്ലാ ഫിലിമിലെ എല്ലാ മേഖലയിലും നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മാം ഓൾ ദി ബെസ്റ്റ്.